ಮಂಜೇಶ್ವರದ ಕೆಪಿಎಸ್ಟಿಎ ಮಂಜೇಶ್ವರ ಉಪಜಿಲ್ಲಾ ಸಮಿತಿ ನೇತೃತ್ವದಲ್ಲಿ ವಿವಿಧ ಬೇಡಿಕೆ ಈಡೇರಿಕೆಗೆ ಆಗ್ರಹಿಸಿ ಸಹಾಯಕ ಶಿಕ್ಷಣಾಧಿಕಾರಿ ಕಚೇರಿ ಮುಂಭಾಗದಲ್ಲಿ ಧರಣಿ ಹಮ್ಮಿಕೊಳ್ಳಲಾಯಿತು. ಸಾರ್ವಜನಿಕ ವಿದ್ಯಾಲಯಗಳ ಖಾಲಿ ಹುದ್ದೆಗಳನ್ನು ಕೂಡಲೇ ಭರ್ತಿ ಮಾಡಬೇಕು ಮತ್ತು ಮೊದಲೇ ಲಭಿಸಬೇಕಾದ ಸವಲತ್ತುಗಳನ್ನು ನೀಡುವುದು, 1700ರಷ್ಟು ಶಾಲೆಗಳಲ್ಲಿ ಮುಖ್ಯೋಪಾಧ್ಯಾಯರು ನೇಮಕಾತಿ ನಡೆಸುವುದು ಮುಂತಾದ ಹಲವು ಬೇಡಿಕೆಗಳನ್ನು ಮುಂದಿಟ್ಟು ಧರಣಿ ನಡೆಸಲಾಯಿತು. നമുക്കറിയാം, നിയമനത്തിന്റെ ഒരു ഉത്തരവ് PSCയുടെ ദീർഘകാലത്തെ പരിശീലനത്തിന് ശേഷം PSC പരീക്ഷ എഴുതി അംഗീകാരം അതിൽ റാങ്ക് ലിസ്റ്റൊക്കെ പബ്ലിഷ് ചെയ്ത് നിയമിക്കപ്പെടുന്ന ഒരു അധ്യാപകൻ ജോലിയിൽ പ്രവേശിക്കാൻ അവസരം കിട്ടുന്ന ആ നിമിഷം തന്നെ ജോലിയിൽ പ്രവേശിക്കുകയാണ് കേരളത്തിലെ പതിവുള്ളത്. എന്നാൽ നിയമന ഉത്തരവ് ലഭിച്ചിട്ടും എനിക്ക് ഈ ജോലി കിട്ടുമോ എന്ന ആശങ്കയിൽ കഴിയുന്ന അധ്യാപകരുടെ വികാരം മനസ്സിലാക്കാതെ ഒരു ഗവൺമെന്റിനെ കടന്നു പോകാൻ സാധ്യമല്ല. ജോലി എന്ന് പറയുന്നത് ഒരു കേരളീയന്റെ സ്വപ്നമാണ്, പ്രത്യേകിച്ചും ഒരു സർക്കാർ ജോലി. ഏറ്റവും കൂടുതൽ വിലമതിക്കുന്ന ശ്രേഷ്ഠമായ അധ്യാപക വൃത്തിയിലേക്ക് കടന്നു വരുന്ന ഒരാൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി മാസങ്ങൾ വർഷങ്ങൾ കാത്തിരിക്കുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ കാര്യമാണ്. ഒരു പരിധിവരെയെങ്കിലും അത് അംഗീകരിക്കപ്പെട്ടതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ಈ ಸಂದರ್ಭದಲ್ಲಿ ಉಪಜಿಲ್ಲಾ ಅಧ್ಯಕ್ಷರಾದ ವಿಮಲ್ ಅಡಿಯೋಡಿ, ಉಪಜಿಲ್ಲಾ ಸಮಿತಿಯ ಕಾರ್ಯದರ್ಶಿ ಇಸ್ಮಾಯಿಲ್ ಜಬ್ಬರ್, ರಾಜ್ಯ ಭಾಷಾ ಅಲ್ಪಸಂಖ್ಯಾತ ಸೆಲ್ ಕನ್ವೀನಿಯರ್ ಶ್ರೀನಿವಾಸ್ ಕೆಎಚ್, ಕಾಸರಗೋಡು ವಿದ್ಯಾಭ್ಯಾಸ ಜಿಲ್ಲಾ ಅಧ್ಯಕ್ಷರಾದ ಪಿಟಿ ಬೆನ್ನಿ ಮತ್ತಿತರರು ಪಾಲ್ಗೊಂಡಿದ್ದರು. ರೆಹಮಾನ್ ವಿಫೋ ನ್ಯೂಸ್, ಮಂಜೇಶ್ವರ.